ഇത് ഇപ്പം എന്റെ കയ്യിലിരിക്കുന്നത് നാൽപ്പാമരാതി തൈലമാണ്, കേരം. നിങ്ങൾ ഇനി ഒലീവ് എണ്ണയാണോ, ഒലീവ് ഓയിലാണോ, ബദാം ഓയിലാണോ, എന്താണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് കയ്യിലേക്ക് എടുക്കുക. അത് നിങ്ങളുടെ ചന്തി, നിതംബം അതിലേക്ക് നന്നായിട്ട് തേച്ച് അങ്ങോട്ട് പിടിപ്പിക്കുക. ഓക്കെ, ഇതിങ്ങനെ തേച്ച് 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 പിടിപ്പിക്കുക. പതിയെ വെപ്രാളം പിടിക്കല്. ഇതങ്ങോട്ട് ഒഴിക്കുക. ഇങ്ങനെ കൈവച്ച് ചെറിയ രീതിയിലൊന്ന് ചൂടാക്കുക. എന്നിട്ട് രണ്ട് ചന്തിയിലും, തുടുത്ത രണ്ട് ചന്തിയിലും, തുടുപ്പുള്ളവര് തുടുപ്പുള്ളവർക്ക് രണ്ട് ചന്തിയിലും തേക്കുക. തുടുപ്പില്ലാത്തവരായാലും ഈ രണ്ട് ചന്തിയിലും പതിയെ തേക്കുക. കൈതാണ്ട് ഇങ്ങനെ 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 വെച്ച് തേക്കുക. തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് കുളിക്കുക. ഒരു മാസമെങ്കിലും ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവും. അതായത് നിങ്ങളുടെ ചന്തി രണ്ടും